എന്നാൽ സൃഷ്ടിയുടെ ആരംഭം മുതലേ ദൈവം അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. മർക്കോസ് 10:6. സ്നേഹം കൊണ്ട് ജീവിക്കാൻ പഠിപ്പിച്ച ക്രിസ്തുവിൽ സ്നേഹിതരെ, പുരുഷനും സ്ത്രീയും വിപരീത ശക്തികളോ വിപരീത സൃഷ്ടികളോ അല്ല. ഒരാളുടെ അപൂർണതകളെ മറ്റേയാൾക്ക് പൂർണ്ണമാക്കാനുള്ള സൃഷ്ടികൾ. ഈ പൂർണ്ണതയിലേക്കുള്ള ആകർഷണങ്ങൾ മനുഷ്യൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു തന്ന ദൈവത്തിന് നന്ദി. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ശാരീരിക മാനസിക വ്യത്യാസങ്ങൾ ഒരാൾക്ക് മറ്റൊരാളുടെ മേൽ ആധിപത്യമുണ്ടെന്ന തെറ്റിദ്ധാരണകൾ രൂപപ്പെടുത്തിയേക്കാം. താരതമ്യ പഠനം അനിവാര്യമല്ലാത്ത ഈ വ്യത്യാസങ്ങൾ ന്യൂനതകളല്ല, മറിച്ച് മാനുഷിക ചിന്താതീതമായ ദൈവത്തിൻ്റെ കയ്യൊപ്പുകളാണ്. പുരുഷനും സ്ത്രീയും സ്നേഹിക്കുമ്പോൾ സംഭവിക്കുന്ന ന്യൂനതകളാണല്ലോ ഭൂമിയിലെ തെറ്റുകളിലധികവും. ആ തെറ്റുകളൊക്കെ തിരുത്താനായാൽ ഭൂമിയിൽ സ്വർഗസൗരഭ്യം പടർത്തുന്ന ഇടമാകുകയും ചെയ്യുന്നുണ്ട് സ്ത്രീ പുരുഷ സ്നേഹം. ഭൂമിയിലെ സ്നേഹത്തിൻ്റെ സാഹിത്യരൂപങ്ങളെല്ലാം പിറക്കുന്നതും ഈ സ്ത്രീ പുരുഷ സൃഷ്ടിയുടെ സൗരഭ്യത്തിൽ നിന്നാണല്ലോ. ദൈവത്തിൻ്റെ സ്ത്രീ പുരുഷ സൃഷ്ടി കർമ്മമോർത്ത് അവിടുത്തെ മുന്നിൽ നന്ദിയോടെ ശിരസ് നമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.